go. Давай, we go. We go. Hey Polina, how many dogs here then now? നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് വേറെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. വന്ന സമയത്ത് എനിക്ക് ആ ഒരു ഇൻട്രോ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. കാരണം എല്ലാ പട്ടികളും പുറത്തായിരുന്നു. പിന്നെ അതിനെല്ലാം അകത്താക്കിയതിന് ശേഷം ഞാൻ അകത്തൊക്കെ പോയി. ഇപ്പോൾ പൊലീനയായിട്ട് ജസ്റ്റ് ഒരു റൈഡ്, പൊലീനയുടെ ഏറ്റവും പെറ്റായിട്ടുള്ള പപ്പായ എന്ന് പറഞ്ഞ പട്ടിയുമായിട്ട് റൈഡ് പോവുകയാണ്. കൂട്ടത്തിൽ ഞാനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ എല്ലാവരിലും കുറ്റങ്ങൾ കണ്ടെത്തുന്ന മലയാളികളുടെ മനസ്സിനെ ഒന്ന് മാറ്റി വയ്ക്കുക. ഈ റഷ്യൻ ലേഡി ഇവിടെ ഒന്നും താമസിക്കേണ്ട ഒരു ആവശ്യം അവർക്കില്ല. എപ്പോഴും അവർ പറയുന്നു അവർ പോകില്ല, അവർ ഈ പട്ടികളെ സംരക്ഷിക്കാനായിട്ട് സംരക്ഷകയെ പോലെ അവർക്ക് പറ്റുന്നിടത്തോളം കാലം കേരളത്തിൽ തന്നെ കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിന് ശേഷം ഷെയർ ചെയ്തിട്ടുണ്ട് കുറേ വിശേഷങ്ങൾ, അത് കണ്ടു നോക്കുക. ഓക്കെ, തൽക്കാലം ഞാൻ ബൈ പറയുന്നില്ല, നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ. 9:30 I put in room. They come only when somebody near gate. They stop barking. Come please. I am afraid, Polina. I am afraid. I put them in room. Just 1 second. Пойдем. Roxy. കുരുത്തം കെട്ട പട്ടികളെ കുരയ്ക്കുന്ന നോക്കിയൊക്കെ പേടിയാവൂലേ? ജീവനിൽ പേടിയില്ലാത്തവരാരാവുള്ളേ? അന്ന് വന്നപ്പോഴത്തേക്ക് ഇത്ര പ്രശ്നമില്ലായിരുന്നു കേട്ടാ. പൊലീന എല്ലാ ഡോഗിനെയും എല്ലാ പട്ടികളെയും ഓരോ റൂമുകളാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും 2-3 പേര് വളരെ വയലൻ്റാണ്. ഈ കുട്ടിയെ പറയുന്നത് പപ്പായ എന്നാണ്. അതിന് പപ്പായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കരിയൊക്കെ വരച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും കേട്ടോ. ഇവരിപ്പോഴും ഈ പട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ നാട്ടിൽ പോകാതെ ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് കാമാൻ കോയറ്റാണ് കേട്ടോ. കരിയൊക്കെ വരച്ച് സുന്ദരം കുട്ടനായിട്ട് കിടക്കുക കണ്ടോ. സ്വന്തം നമ്മളെ മക്കളെ സംരക്ഷിക്കുന്ന പോലെയാ. കറക്റ്റ് വാക്സിൻ എടുക്കും, കറക്റ്റ് മെഡിസിൻ കൊടുക്കും, ഫുഡിൻ്റെ കാര്യം എല്ലാം കറക്റ്റാണ് ആള്. 5 family, she is alone on the road. Okay. We took her down, nobody. She still with us. She was like this. Вот такая Маня, да? Маня. Да, Манечка. How this dog can bite? How? നോക്കിക്ക് നമ്മളെ മക്കളെയൊക്കെ നമ്മൾ മടിയിലിരുത്തി ലാളിക്കുന്ന പോലെയാണ് കേട്ടോ. നല്ല ക്ലീനാണ് എല്ലാ പട്ടിയുടെ ദേഹമൊക്കെ കണ്ടോ. പുറമൊക്കെ നല്ല വൃത്തിക്കാ. ബിഗ് ബോസ്. ഓക്കെ. ചോദിക്കുകയായിരുന്നു, ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പട്ടികളുടെ ഈ ഒരു പ്രശ്നം രൂക്ഷമായിട്ടുണ്ടല്ലോ. ഒരുപാട് പേര് മരണപ്പെട്ടു. അപ്പോൾ ഇതിനെന്താ പൊലീനയുടെ ഭാഗത്ത് നിന്ന് പൊലീന പറഞ്ഞ സൊല്യൂഷൻ? വാട്ട്സ് യുവർ സൊല്യൂഷൻ പൊലീന? First, I thought this is fake news. I'm not sure this is real. Dogs bite people because healthy dogs who were not scared of people never bite, never. പട്ടി കടിക്കില്ലെന്നാ പൊലീന ഇപ്പോഴും വിശ്വസിക്കുന്നു. നമ്മളെ മക്കൾ തെറ്റ് ചെയ്താലും നമ്മൾ ഒരിക്കലും മക്കൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ. മിക്ക അമ്മമാരും അങ്ങനെയാണല്ലോ. അതുപോലെ പൊലീന പറയുന്നത് പട്ടി ഒരിക്കലും കടിക്കില്ല, അത് ജനങ്ങളെ ഭയക്കത്തേ ഉള്ളൂ അല്ലേ. ദേ സ്കെയർ പീപ്പിൾ. ഓക്കെ, dogs are scared people or scared of people. Maybe people want to beat them. Maybe people want to take puppies, beat puppies. Dog protects their life. And when dogs really hungry and afraid of their life, they may be a little bit aggressive. But in my life, I always with animals. I never see dogs who aggressive at me. Okay. ഒരു റൂമിനകത്തും പട്ടികൾ അടച്ചിട്ടിരിക്കുക കേട്ടോ. ഞാൻ വന്നതുകൊണ്ട് പട്ടികളെ ഒന്നും പുറത്താക്കാതെ ഓരോ റൂമിലും ചില കുരുത്തംകെട്ട കുട്ടികൾ നമ്മൾ ഡോറിൻ്റെ അകത്ത് അടച്ചിടത്തില്ലേ വീട്ടിനകത്ത് ആരെങ്കിലും വരുമ്പോഴത്തേക്ക്, അതുപോലെ അടച്ചിട്ടിരിക്കും. ഓരോരുത്തരെയും റൂമിലാക്കി. നമ്മുടെ പപ്പായ കുട്ടൻ മാത്രം ഇവിടെയുണ്ട്.
Папа is smart. Да, иди ко Papa мне. is smart. Иди ко мне, посиди. Иди. വേറിട്ട ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മുടെ കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന നമ്മുടെ പട്ടികൾ, തെരുവുനായ്ക്കൾ മൂലം മരണപ്പെട്ടവർ, അതുമൂലം ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ എങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പട്ടികളെ സ്വന്തം മക്കളെ പോലെ അണച്ചു പിടിക്കുന്ന ഒരു ലേഡി, ഇതിനു മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ലേഡിയെ കുറിച്ച് പൊലീന എന്നാ പേര്, റഷ്യൻ ലേഡിയാണ്. ഇവിടെ ഏകദേശം ഒരു 50 പട്ടികളുണ്ട്. കണ്ടോ, ഇത് കുഞ്ഞൂസിനെ കണ്ടോ? പപ്പായ എന്നാ പേര് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പട്ടികളെയൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നതേ ഉള്ളൂ, ഓരോ റൂമുകളിൽ പട്ടികളെ കൂട്ടിയിട്ടിരിക്കുക. പൊലീന പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഒരിക്കലും പട്ടികൾ കടിക്കില്ല. പട്ടികളെ ആൾക്കാർ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രൊവോക്ക് ചെയ്യുമ്പോഴാ പട്ടി കടിക്കുന്നതെന്നാണ് പൊലീന പറയുന്നത്. നമുക്ക് മക്കൾ തെറ്റ് ചെയ്താലും നമ്മൾ പറയത്തില്ലേ നമ്മുടെ മക്കൾ തെറ്റ് ചെയ്തില്ല എന്ന്, ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്നതാണ്. അത് നമുക്കൊരു ശരിക്കൊരു റിയാലിറ്റി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എങ്കിലും പൊലീന എപ്പോഴും സ്റ്റിൽ കഴിയുന്ന രീതിയിൽ സ്ട്രേ ഡോഗ്സിനെ സംരക്ഷിക്കുന്നു. അവരെ മക്കളെ നമ്മുടെ കുട്ടികളെ എത്രമാത്രം നമ്മൾ ക്ലീൻ ആക്കുന്നു, നീറ്റ് ആക്കുന്നു, ആവശ്യത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നു, കെയർ ചെയ്യുന്നു, അതുപോലെ കെയർ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്, എനിക്ക് എല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം എല്ലാ കുഞ്ഞുങ്ങൾസിനെയും ഒരു റൂമിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. പൊലീനായി കൊണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുപ്പിക്കാം. ഓക്കെ. So for what they be aggressive? They're happy. പൊലീന പറയുന്നതെന്ന് വെച്ചാൽ പൊലീനയുടെ എല്ലാ ഡോഗ്സിനും വർഷത്തിൽ ഒരു പ്രാവശ്യം വാക്സിനേറ്റഡ് ചെയ്യും. ഓക്കെ. But we all dogs have passport. Yes. No, only the puppy who rescue before. No, not rabies. This virus. Normally all together. But you see, everyone. ഇവിടെ പൊലീനയെ കുറിച്ച് ഒരുപാട് only for people, because this no any rubbish in Varkala, in Kerala. I never meet. I always with dog. I know million പൊലീന ഈ ഡോഗ്സിനെ വളർത്തുന്നതിന് ഒരുപാട് എതിർക്കുന്ന നമ്മുടെ അടുത്തുള്ള മലയാളികളുണ്ട്, നമ്മുടെ നാട്ടുകാർ. നമ്മുടെ നാട്ടുകാർ അങ്ങനെയാണല്ലോ, ഒരാളെന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ എതിർക്കാൻ ആൾക്കാർക്ക് ഭയങ്കര, എല്ലാം ഒരേ ഗണത്തിൽ കൂട്ടുക, എല്ലാം ഒരേ രീതിയിൽ കാണുക. ഇവർ പക്ഷേ പറയുന്നത് ഇവർ അത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടെന്നാണ്. വൈറസ് ഇവരുടെ ഒരു പട്ടിക്കും ഒരിക്കലും പേവിഷബാധ വരില്ല, കറക്റ്റ് വാക്സിനേറ്റഡ് ആണ്, പാസ്പോർട്ട് സംഭവങ്ങളെല്ലാം ഉണ്ട്. അത്രമാത്രം നമ്മളെ കുട്ടികളെ കെയർ ചെയ്യുന്നത് പോലെയാണ് ചെയ്യുന്നതെങ്കിലും ഈ ലേഡിക്ക് ഇപ്പോൾ ഒരുപാട് ഭീഷണി നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇവർ പട്ടികളെ വളർത്തുന്നതിന് ഒരുപാട് പേര് എതിരാണ് കേട്ടോ. പക്ഷെ ഇത്ര പട്ടികളെങ്കിലും ഇവർ വളർത്തി ഈ സമൂഹത്തിൽ നിന്ന് സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു കണക്കിന് ആലോചിച്ച് നോക്കിയാൽ എന്നാലും ഒരു നല്ല വാക്ക് ആൾക്കാർ പറയില്ല എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ സ്ഥിരം സ്വഭാവം. പൊലീന, വാട്ട്സ് യുവർ ഫസ്റ്റ് സൊല്യൂഷൻ ടു കൺട്രോൾ ഡോഗ്സ്? Of course, ABC program. Okay. Control population is number 1. Okay. And of course, vaccination against virus and rabies, of course. But sterilization. Okay. First female. If we open shelter and we are going sterilization all females, street females. So no more any. All my females. All male and female. Male and females are also sterilized. Also more. അതായത് പൊലീന പറയുന്നത് പൊലീന റഷ്യയിലോട്ട് പോകുന്നില്ല, മനസ്സിലായോ? റഷ്യൻ സിറ്റിസനുള്ള ലേഡിയാണ്, എല്ലാ സൗകര്യങ്ങളും കൂടി അവർക്ക് റഷ്യയിൽ താമസിക്കാം. ഇവിടുത്തെ സ്ട്രേ ഡോഗ്സുകൾ, തെരുവുനായ്ക്കൾ, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പട്ടികളെ സംരക്ഷിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ നാട്ടിൽ അവർ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൻ്റെ നന്മ നമ്മൾ മനസ്സിലാക്കുക. എല്ലാ പട്ടികളും പേവിഷബാധമുള്ളതാണ്, എല്ലാ പട്ടികളും നമ്മളെ ഉപദ്രവിക്കുന്ന പട്ടികളും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇരിക്കാനുള്ള സാഹചര്യമാണ് പൊലീന അവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ പട്ടികളെയും വാക്സിനേറ്റഡ് ചെയ്തു, ആൺപട്ടികളായാലും പെൺപട്ടികളായാലും അവരെയൊക്കെ സ്റ്റെറിലൈസ് ചെയ്തു, പോപ്പുലേഷൻ വർദ്ധിക്കാതിരിക്കുക, ഇത്തരമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് പൊലീന ഇത്രയും പട്ടികളെ കെയർ ചെയ്യുന്നത്. മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ പട്ടികൾക്കും, നമ്മുടെ ഈ ലൊക്കാലിറ്റിയുള്ള എല്ലാ പട്ടികൾക്കും കറക്റ്റ് ടൈമിൽ ഫുഡും എത്തിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്നതിൻ്റെ നന്മയെ മനസ്സിലാക്കുവാൻ നമ്മൾ മറന്നു പോകുന്നതാണ് മലയാളികൾ. അതാ മലയാളികൾക്കുള്ള കുഴപ്പം. മലയാളികൾ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടാണ് കാണുന്നത്.
മനസ്സിലായോ? ഒരാളുടെ കുറ്റം മാത്രം കാണാൻ മലയാളികൾ വിദഗ്ധരാണ്. ഒരിക്കലും അങ്ങനെ കാണാതിരിക്കുക. പട്ടി എന്ന് പറയുന്നത് പ്രശ്നം തന്നെയാണ്. അതിനായിട്ട് പരിഹാരം പൊലീന ചെയ്യുന്നുണ്ട്. പൊലീന വളർത്തുന്ന പട്ടികൾക്ക് സ്റ്റെറിലൈസ് ചെയ്യുന്നു, വാക്സിനേറ്റഡ് ചെയ്യുന്നു, കറക്റ്റ് ഫുഡ് കൊടുക്കുന്നു, അവരെ ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ഉള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹവും നമ്മുടെ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഈ പട്ടികളുടെ ഈ പ്രശ്നം കുറയുമെന്നാണ് പൊലീനയുടെ അഭിപ്രായം. അതിൻ്റെ പേരിൽ പാവപ്പെട്ട ഇവർ ചെയ്യുന്ന നന്മയെ നമ്മൾ മനസ്സിലാക്കാതെ കാണാതെ പോകരുത്. ഓക്കെ Маня. Муня. Силечка. Муня. Тихо, тихо. Кто лает? Тихо. Иди сюда. Шантирама. Шанти, иди сюда. Мунечка, Муни. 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 Манечка. Маня. Манечка, Маня. Боня. Боня, Бонь. Everybody busy now. Да. Давай we check. Who is here? Data, no noise, please. Who is this small one? Who is this? Линда, Линда. Линдонечка. Кто мои дети? Тихо, Линда, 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 Линда. Да, I have to lock them because... Саджан afraid of dogs a little bit. Мои хорошие, зайки мои, Раджик. Линда, no noise, baby, да, I come, все, окей. She cannot stop, Piglet. Which name? Piglet. Piglet. For what? Rescue from people call me, some friend, I forgot name. I post about it. ഓരോ പട്ടികൾക്ക് ഓരോ പേരിടുന്ന ഓരോ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. She was alone, small and sick. Now she is big and healthy. എൻ്റെ പൊന്നു മക്കളെ എല്ലാം എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. കാരണം അവരുടെ നോർമൽ ഇംഗ്ലീഷ് അല്ല. എൻ്റെ റബ്ബിലാലമീനെ, റബ്ബേ, ഒരു വലിയൊരു കുട്ടനെ കൊണ്ട്. ഓക്കെ കുറച്ച് ആൾക്കാർ പട്ടിയെ എറിഞ്ഞ വീഡിയോ ആണ് പൊലീന കാണിച്ചിരുന്നത്. അവർക്ക് നമ്മുടെ മക്കളെ ആരെങ്കിലും ഉപദ്രവിച്ച് നമുക്ക് വേദനിക്കില്ലേ? അതുപോലെയുള്ള വേദനയാണ്. എന്താ എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ pet dog maybe make girls and they just throw puppy. രണ്ട് കാലേ ഉള്ളൂ കേട്ടോ ഈ പട്ടിക്ക്. നടക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് കാലേ ഉള്ളൂ. അവര് പട്ടികളെയൊക്കെ നമ്മുടെ മക്കളെ പോലെ കണക്കാക്കുന്നവർക്ക് ആ ഒരു മനസ്സൊന്നും എല്ലാവർക്കും കിട്ടില്ല. Only half of leg, but she walk with only 2 legs. Very fast, enough fast. Linda, friend. Хорошо, friend, Linda. Давай music. Friend, Linda, friend. Stop. ഫ്രണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ. Линдонечка. She's very friendly. Да, мой хороший. Линдонечка. Да. 6 years. 2 പട്ടിക്കുട്ടികളുടെ നടുക്ക് വീണ്ടും ഞാൻ ഇരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഇതിനെ കേൾക്കുമായിരുന്നു കേട്ടോ. പട്ടികളെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ലല്ലോ. നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ നമ്മുടെ മക്കളെക്കുറിച്ച് എപ്പോഴും എത്ര പറഞ്ഞാലും. അതുപോലെ പൊലീന ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ചുറ്റിലുള്ള ഒരു അയൽക്കാർ പോലും, നമ്മുടെ ഒരു മലയാളി പോലും കോപ്പറേറ്റ് ചെയ്യുന്നില്ലെന്നാണ് പൊലീനയുടെ വിഷമം എന്ന് പറയുന്നത്. എല്ലാവരും പൊലീനയെ ഒരു ശത്രുവായിട്ട് കണക്കാക്കുന്നു. സത്യം പറഞ്ഞാൽ പൊലീന ഈ ഡോഗോടെ സംരക്ഷിക്കുന്നു. അവർ മറ്റുള്ളവർ ഈ പട്ടികളെല്ലാം കൂടി തെരുവിലിറങ്ങിയാലുള്ള അവസ്ഥ ചിന്തിച്ച് നോക്കിയാൽ പറ്റുന്ന രീതിയിൽ അവർ ഈ പട്ടിക്ക് തന്നെ എന്തോ പ്രോബ്ലം, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു യു ടേക്ക് ദിസ് ഡോഗ് പൊലീന, യു ടേക്ക്
ഇതിനെന്തോ ഹെൽത്ത് ഇഷ്യൂ ഉള്ളൊരു ഡോഗാണ് കേട്ടോ. പക്ഷെ അതിനെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് ഉണ്ടോ. അപ്പൊ അതിനെ ആരൊക്കെ ഉപദ്രവിച്ചു നമ്മളെ മക്കളെ ഉപദ്രവിച്ചാൽ നമ്മൾ സഹിക്കൂ. അതുപോലെയുള്ള ഫീലാ പൊലീന പറയുന്നത്. പിന്നെ പൊലീനയുടെ പെറ്റ് കണ്ടോ കിടന്നുറങ്ങുന്നുണ്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കണ്ടോ ശരിക്കും ഒരു മൃഗങ്ങളെ പപ്പായ. Why he likes papaya? I like everyone. Okay. But papaya, she's. പപ്പായയാണ് ആ പട്ടിക്ക്. Every my dogs want to go with me when I go for feeding. I take her for feeding, but she's small. I cannot. You see, Stepan, how ഓരോ ആശാമാരെ പുറത്തു കൊണ്ടുവരാ കേട്ടോ. ഓക്കെ. ഈ പട്ടിയെ കൊണ്ടുവന്നപ്പോഴുള്ള അവസ്ഥയാണല്ലേ. ഓ ഇങ്ങനെയാ ഈ പട്ടിയെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ പട്ടി ഇരുന്നാ പറയുന്നതാണ് ആ കഴുത്തിന്റെ ഭാഗം. യു ഷോ ദാറ്റ് നെക്ക്. ഓക്കെ. കഴുത്തിന്റെ ഭാഗം ഇപ്പോഴും ആ കുഴിഞ്ഞിരിക്കുന്നതാ. ആ പട്ടി കൊണ്ടുവന്നപ്പോൾ അതിന്റെ അവസ്ഥ അങ്ങനെയായിരുന്നു എന്നാ പറയുന്നത്. ഇവിടെ എല്ലാം മുറിവായിരുന്നു. just half of dog, you see? After treatment, after 1-2 weeks when you start antibiotics and all worms away. ഇങ്ങനെയൊക്കെ കുറച്ച് പേരൊക്കെ സമൂഹത്തിൽ വേണം. നമ്മളെ പോലെ മൊത്തത്തിൽ സ്മെല്ലായിരുന്നല്ലേ. ഓക്കെ. It's worm, it's million, it's crap. Papaya, she's the boss. But now only this. പപ്പായക്ക് അവനെ കണ്ടപ്പോൾ അത്ര പിടിക്കുന്നില്ല. പൊലീന അവനെ കയ്യിൽ വെച്ചിരിക്കുന്നുണ്ട് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പപ്പായ ശബ്ദം ഉണ്ടാവും. അപ്പൊ അത്രയും പുറം മൊത്തവും വലിയ മുറിവുമായിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു എന്നാ പറയുന്നത്. ആ ഡോഗിനെ ആ പട്ടിയെ ഇത്രയും കെയറായിട്ട്. അപ്പൊ അവർക്ക് ഇത്ര കുറേ വ്യക്തികൾ നമ്മുടെ സമൂഹത്തിന് വേണം. മനസ്സിലായോ? നമ്മളെ പോലെ സാധാരണ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നോക്കി മക്കളെ കാര്യങ്ങളും നോക്കി ജീവിക്കുന്ന കുറേ പേരുണ്ട്. ഇതുപോലെയുള്ള മനസ്സുള്ള വ്യക്തികളുണ്ട്. ഇങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. വേറൊരാളെ എടുത്തോണ്ട് വരാട്ടാ. ഒരു കാലിന്റെ കണ്ട പകുതിയേ ഉള്ളൂ. പടച്ചവനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ നമ്മള് മനുഷ്യന്മാര് തന്നെ സംരക്ഷിക്കാത്ത മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടപ്പെട്ടവരെ പോലും നമ്മൾ സംരക്ഷിക്കാത്ത കാലഘട്ടത്തിലാണ് മൃഗങ്ങളോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന. നോക്കിക്കേ. Which name? എന്റെ അടുത്ത് വന്നൊരു മേടിച്ചു പോയി. Полина. Алиса, come. കണ്ണടി വെച്ച് കൊടുക്കാട്ടാ. പൊലീന നമ്മുടെ പപ്പായ കുട്ടനെ കണ്ണടി വെച്ച് കൊടുക്കുകയാണ്. അത്രയ്ക്ക് അങ്ങോട്ട് എന്നെ പേടിക്കുന്നില്ല കേട്ടാ. പിന്നെ പൊലീന പറഞ്ഞ് ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നെ വിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങുന്ന കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാ എന്തായിരിക്കും പേടിയാവുന്നു. Все, we go for feeding. Давай, дресс. Да, давай. Makeup today not correct. Давай ножка, пачка, дресс. Давай, дресс. Давай. Тихо. Давай. Все, ну.
കടിക്കില്ല, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞ് സമാധാനിക്കാം. കണ്ടോ, ഇങ്ങനെ കൊണ്ടുപോകുന്നത്. മറ്റ് പട്ടികൾക്കുള്ള ഫുഡും ഒക്കെ ആയിട്ടുള്ള പോക്കാണ്. കണ്ടോ, റൈഡിനായിട്ട് പോവുകയാണ്. കണ്ടോ, പൊലീനയുടെ സൈക്കിളാണ്. സൈക്കിളിൻ്റെ അവസ്ഥ നോക്കിക്കേ. ഇതാണ് പൊലീനയുടെ സൈക്കിൾ. ഈ സൈക്കിളിലാണ്. Okay. When we go, we take with us maybe 15 or 20 kg of food. Now we just show how she rides cycle. Papaya driver. അപ്പോൾ പൊലീനയോടും പൊലീനയുടെ പട്ടികളോടും നമുക്ക് തൽക്കാലം ബൈ പറയാം. പൊലീനയുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി സമൂഹം അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, എന്ന് നമുക്ക് സമാധാനിക്കാം, എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, തൽക്കാലം ഞാൻ ബൈ പറയുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ കണ്ടൻറ്റുകളുമായിട്ട്, വെറൈറ്റി ആയിട്ടുള്ള കുറേ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യുക തന്നെ ചെയ്യും. അതിന് മുന്നേ കുഞ്ഞുങ്ങൾസേ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്ൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയിൽ പുതിയ കണ്ടന്റുമായി കാണുന്നവരെ ബൈ, അസ്സലാമു അലൈക്കും. Boss, huh? Ой, boss. Bye. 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 Bye.